ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്കുള്ള സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളും ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും പെറ്റ്സ് ഇതേപോലെ നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിലും അയച്ചത് ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമാണ് ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് വീഡിയോസും ഡീറ്റെയിലും അയച്ചു തരാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വ്ളോഗ് ചാനലിൻ്റെ ലിങ്കും അതോടൊപ്പം തന്നെ നമ്മുടെ ക്വിസ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാത്രം അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോസും ഡീറ്റെയിൽ അയക്കുമ്പോൾ മൊബൈൽ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ യൂട്യൂബിൻ്റെ റേഷ്യോയിൽ ഇതേപോലെ ഒന്ന് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ ഫുള്ള്, നിങ്ങളുടെ സ്ഥലം, അതിൻ്റെ ഏജ്, അതോടൊപ്പം തന്നെ അങ്ങനെ ഫുൾ ഡീറ്റെയിൽ അതിൻ്റെ റേറ്റ് ഉൾപ്പെടെ എല്ലാം ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് ഇടക്കാം. ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പേർഷ്യൻ കേറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് 4 മെയിലും 2 ഫീമെയിൽ കേറ്റും വാങ്ങാനായിട്ട് സാധിക്കും. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് പീസ് റേറ്റ് 2000 രൂപയാണ് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ 1500 രൂപയ്ക്ക് ഈ പേർഷ്യൻ കേറ്റ് പീസ് റേറ്റ് ആയിട്ട് അവർ ഇട്ട് തരുന്നതായിരിക്കും. അല്ലാതെയാണെങ്കിൽ പീസ് റേറ്റ് 2000 രൂപയാണ്, ഹോൾസെയിൽ റേറ്റ് 1500 രൂപയാണ്. ഈ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. ഇതിൽ തന്നെ നമുക്ക് 4 മെയിലും 2 ഫീമെയിൽ വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ 1 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുതിരയാണ് വന്നിട്ടുള്ളത്. 8 വയസ്സ് ഏജ് ആയിട്ടുള്ള കുതിരയാണ് വന്നിട്ടുള്ളത്. മെയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്യുന്നതാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 1 തന്നെയാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റൊക്കെ പറയാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് നല്ല റേറ്റൊക്കെ ഉള്ള കുതിരയാണ് വന്നിട്ടുള്ളത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാവുന്നതാണ്. കോഡ് നമ്പർ 1 തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഗ്രീൻ ചിക്ക് കൊണൂറ് മെയിലും അതോടൊപ്പം തന്നെ യെല്ലോ സൈഡ് കൊണൂറ് ഫീമെയിലുമായിട്ടാണ് ഇതിനെ പെയറാക്കിയിരിക്കുന്നത്. ഇതിന് DNA കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഈ സ്ഥലം വരുന്ന ആലുവ എറണാകുളത്താണ് സ്ഥലം വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 4200 രൂപയാണ് ഈ പെയറിന് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. കോഡ് നമ്പർ 2 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് 4200 രൂപയാണ് ഈ പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഹിപ്പിയാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് 2 കല്ലി ആയതുകൊണ്ട് 6 കല്ലി ആയിട്ടുള്ള ബേഡ്സ് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 700 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് വയനാട് മാനന്തവാടിയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് 700 രൂപയാണ് കേട്ടോ. ഒരുപാട് പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. അത് നമ്മൾ വരും ക്ലിപ്പിൽ കാണിക്കാം. അല്ലാതെ മെസ്സേജ് ഇട്ടാലും അവർ വീഡിയോസും ഡീറ്റെയിലും അയച്ചിരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഹിപ്പി പെയറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 600 രൂപയാണ് ബ്രീഡിംഗ് പെയറിന് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇതും സ്ഥലം വരുന്നത് വയനാട് മാനന്തവാടിയാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നതാണ്. വീഡിയോ ക്ലിയറിറ്റി കുറവാണ്, എന്തായിരുന്നാലും വാങ്ങാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും ഹിപ്പി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന് 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള റെയർ കളറാണ് വന്നിട്ടുള്ളത്. 1000 രൂപയാണ് ഈ മെയിൽ ബേർഡിന് മാത്രം അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 3. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് മെയിൽ ബേർഡാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 800 രൂപയാണ് ഇതിന് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഇതും സ്ഥലം വരുന്നത് വയനാട് മാനന്തവാടിയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഏത് പെറ്റ്സോ ബേഡ്സോ വാങ്ങിച്ചാലും ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാതെ നേരിട്ട് പോയി കണ്ട് മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം വന്നിട്ടുള്ളത് ബ്രീഡിംഗ് മെയിലായിട്ടുള്ള ഫാൻറ്റയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 300 രൂപയാണ് ഈ സിംഗിൾ പീസിന് മാത്രം അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. സ്ഥലം വരുന്നത് വയനാടാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വന്നിട്ടുള്ളത് മീനാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് പ്ലേറ്റിയും ആയിട്ട് സാധിക്കും. പ്ലേറ്റിക്ക് 5 പീസിന് 50 രൂപയും അതോടൊപ്പം തന്നെ ഗപ്പിക്ക് 80 രൂപയാണ് ജോഡി റേറ്റുമായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 5 പീസ് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ് കൊടുക്കാനായിട്ടുള്ളത്. അതിൽ ഒരെണ്ണം DNA അവൈലബിൾ ആണ്. ഈ 5 പീസിനും കൂടെ 3500 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. കണ്ടില്ല, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന 5
ആഫ്രിക്കൻ ലവ് ബേഡ്സാണ് കൊടുക്കാനായിട്ടുള്ളത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ 5 പീസിനും കൂടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 5 ആണ്. ഡിസ്ക്രിപ്ഷനിൽ കുറേ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോഡ് നമ്പർ 5 നോക്കിയിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ കുറേ ഒരു നമ്പർ ഇല്ലയെന്ന് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ഇടാറുണ്ട്, മെസ്സേജും ഇടാറുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ മോറെന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ കുറേ നമ്പർ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഡോഗാണ് വന്നിട്ടുള്ളത്. 8 മാസം ഏജ് ആയിട്ടുള്ള ഡോഗാണ്. 5500 രൂപയാണ് ഇതിന് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഇതും സ്ഥലം വരുന്നത് തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. ട്രാൻസ്പോർട്ട് ചെയ്ത് ഏത് ബേഡ്സും ഒന്നും വാങ്ങാതെ നേരിട്ട് കണ്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫുൾ പഞ്ച് ഫീമെയിൽ കേറ്റാണ് വന്നിട്ടുള്ളത്. 3 മാസം ഏജ് ആയിട്ടുള്ള കേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് സ്ഥലം വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 7000 രൂപയാണ് ഇതിനവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 5 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. സ്ഥലം വരുന്നത് തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഡാഷാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ്. 3.5 മാസം ഏജ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ഡോഗാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഡാഷാണ്. റേറ്റ് 4000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. കോഡ് നമ്പർ 5 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. കാരണം ഡെയിലി 7 മണിക്ക് നമ്മൾ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പെറ്റ്സ് ഇഷ്ടമാണെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടിപൊളിയായിട്ടുള്ള കുറേ അധികം പെറ്റ്സാണ് നമുക്ക് ഡെയിലി വരുന്നത്. അത് നമ്മൾ ഡെയിലി തന്നെ 7 മണിക്ക് വൈകിട്ട് 7 മണിക്കായിട്ട് വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പഗ് ഫീമെയിൽ പപ്പിയാണ് വന്നിട്ടുള്ളത്. 60 ദിവസമായിട്ടുള്ള പപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 7500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഉള്ളൂരാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. കോഡ് നമ്പർ 6 ആണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് സൺകുണോർ ബേബീസാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് 5800 വരുന്ന ബേഡ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ 5500 വരുന്ന ബേഡ്സും കാണാനായിട്ട് സാധിക്കും. ഇതും സ്ഥലം വരുന്നത് തൃശ്ശൂർ ഉള്ളൂരാണ് സ്ഥലം വരുന്നത്. 5800 രൂപയ്ക്കും 5500 രൂപയ്ക്ക് വരുന്ന സൺകുണൂർ ഹാൻഡ് ഫീഡിങ് ചിക്സാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ബീഗിൾ ഫീമെയിൽ പപ്പിയാണ് വന്നിട്ടുള്ളത്. 55 ദിവസമായിട്ടുള്ള പപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് KCI സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 15500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഉള്ളൂരാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 6 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണൂർ ഹാൻഡ് ഫീഡിങ് ചിക്സാണ് വന്നിട്ടുള്ളത്. 2100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ഹാൻഡ് ഫീഡിങ് ചിക്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 2100 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഉള്ളൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 6 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കുറേയധികം എക്സോട്ടിക് പെറ്റ്സ് ബേഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് അവർ വീഡിയോസും ഡീറ്റെയിലും അയച്ചു തരുന്നതായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ് കേട്ടോ. റേറ്റ് 2100 രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഇഗ്വാനയാണ് വന്നിട്ടുള്ളത്. ഈ നല്ല സൈസൊക്കെ ഉള്ള ഇഗ്വാനയ്ക്ക് അവർ റേറ്റൊക്കെ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. കണ്ടില്ല, നല്ല ആക്റ്റീവ് എന്ന് വെച്ചാൽ പക്ക ആക്റ്റീവും നല്ല ആക്റ്റീവ് ഒക്കെ ആയിട്ടുള്ള നല്ല കിഡ്ലം ഇഗ്വാനയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. റേറ്റ് 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഉള്ളൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 6 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 10,000 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പ്രാവാണ് വന്നിട്ടുള്ളത്. ഇത് സാധാ നോർമൽ പ്രാവല്ല, റൗണ്ട് റോളറാണ്. നിലത്തൊക്കെ കൂടെ കറങ്ങി പോകുന്ന പ്രാവുകളാണ് വന്നിട്ടുള്ളത്. രണ്ടും മെയിലാണ് കേട്ടോ. തറയിൽ കൂടെ കിടന്ന് കറങ്ങുന്ന പ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, റൗണ്ട് റോളറാണ് ഇതിൻ്റെ ബ്രീഡ് നെയിം എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 7 ആണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവ പ്രാവുകളാണ് വന്നിട്ടുള്ളത്.
ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 700 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്ന സ്ഥലം വരുന്നത് മലപ്പുറം കക്കാടാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. കോഡ് നമ്പർ 8 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും പറവ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 600 രൂപയാണ് ഇതിന് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കുറേയധികം പ്രാവുകളുണ്ട്, അത് വരും ക്ലിപ്പിൽ കാണിക്കാം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും പറവ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 500 രൂപയാണ് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, 500 രൂപയ്ക്ക് വരുന്ന പറവയാണ് കാണാനായിട്ട് സാധിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളതും ബ്രീഡിംഗ് പെയറായിട്ടുള്ള പറവയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 700 രൂപയാണ് ഈ പെയറിന് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 800 രൂപയ്ക്ക് പെയറാക്കി വരുന്ന പ്രാവുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതും സ്ഥലം വരുന്നത് മലപ്പുറം കക്കാടാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 8 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതെല്ലാം നാടൻ പ്രാവുകളാണ്. ഇത് പീസ് റേറ്റ് 100 രൂപയാണ്. ഇതിൽ കിടക്കുന്ന എല്ലാ പ്രാവുകളും കൊടുക്കാനായിട്ട് അവർ പോകുന്നത്. ടോട്ടലി 20 പീസുണ്ട്. വീഡിയോ നല്ല ഷേക്കിംഗ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. കണ്ടില്ലേ, ചെറിയ കേജ് ആയതുകൊണ്ട് മാത്രമാണ് ഇതേപോലെ അവർ വീഡിയോ എടുത്ത് അയച്ചു തന്നിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാം പീസ് റേറ്റ് 100 രൂപയാണ്. ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന എല്ലാ നാടൻ പ്രാവുകളാണ്. ക്രോസ് ബീഡ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ 20 പീസ് ടോട്ടൽ അവൈലബിൾ ആണ്. 100 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഒരുപാടുണ്ട് കേട്ടോ, ടോട്ടലി 20 പീസുണ്ട്. എല്ലാം പീസ് റേറ്റ് 100 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം കക്കാടാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. കോഡ് നമ്പർ 8 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. ഒരുപാട് പ്രാവുകൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ കൊടുക്കാനായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതെല്ലാം വീഡിയോ നല്ല ഷേക്കിംഗ് ഉള്ളതുകൊണ്ട് ആണ് ഞാൻ ഇതേപോലെ പെട്ടെന്ന് സ്പീഡിൽ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കുക. ബ്രീഡിംഗ് പെയറായിട്ട് കിടക്കുന്ന പ്രാവുകളുണ്ട്, കണ്ടില്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നേരിട്ട് പോയി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെയൊക്കെ പീസ് റേറ്റ് 100 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. കോഡ് നമ്പർ 8 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. അതോടൊപ്പം തന്നെ വീഡിയോ ഇതിൽ കൊടുത്തേക്കുന്ന കോഡ് നമ്പരും അതോടൊപ്പം തന്നെ ഒറിജിനൽ നമ്പരും ഡിസ്ക്രിപ്ഷനിൽ എല്ലാ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇതേപോലെ വീഡിയോയിൽ നമ്പറില്ല, 2-3 നമ്പർ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താലും ഞാൻ റിപ്ലൈ ഉടൻ തന്നെ തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീഡിയോ നമ്പർ അതിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾ റീഡ് മോറെന്ന് അവിടെ കൊടുത്തേക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൽ ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്പർ കാര്യങ്ങളെല്ലാം അതിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം അത് നോക്കി വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ഡെയിലി 7 മണിക്കായിട്ട് നമ്മൾ ഇതേപോലെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ള പ്രചോദനം കിട്ടുള്ളൂ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ട് ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കുന്ന നമ്മുടെ വാട്സാപ്പിൽ വീഡിയോസിൻ്റെ ഡീറ്റെയിൽ വയ്ക്കുക. ഇനി അടുത്തൊരു കിടിലം വീഡിയോ വരുന്നവർ ഗുഡ് ബൈ.